നേതാക്കൾ പറ്റുന്നില്ല, ഞങ്ങളെ സംസ്ഥാനത്ത് മുമ്പോട്ട് നയിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഉചിതമായ തീരുമാനങ്ങൾ നല്ല ബുദ്ധി ഉപയോഗിച്ച് കൈകാര്യം ചെയ്ത് ഞങ്ങളെയും കൂടെ ഒന്ന് പിടിച്ചു കയറ്റിയാൽ വലിയ ഉപകാരമായിരിക്കും. ഇല്ല എങ്കിൽ ഈ വണ്ടി നിങ്ങൾ ഏറ്റെടുത്തതിനുള്ള പൈസ തന്നാൽ ഞങ്ങൾ മാറിത്തരായി വിടുന്നു എന്നെ പറയാൻ പറ്റും. ഇതിനകത്ത് വീണുപോയി ഡ്രൈവറായിപ്പോയി, ജോലി ഡ്രൈവിംഗെ അറിയത്തുള്ളൂ, മറ്റൊരു മാർഗങ്ങൾ അറിയത്തില്ല. ഞങ്ങൾ ജീവിക്കണ്ടേ, ഞങ്ങളെ മക്കളെ ജീവിക്കണ്ടേ, ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ഞങ്ങൾ തുറന്നു പറയും ഞങ്ങൾ വിഷം വേണ്ടി കഴിച്ച് മരിക്കണോ? ഞങ്ങൾ തുറന്നു പറയും ഞങ്ങൾ മരിച്ചളയാം. അല്ലാതെ ഇപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ തളർത്തിയാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ മക്കളെങ്ങനെ ജീവിക്കും? സാറിനോടുള്ള ചോദ്യമാ, സാറിതിന്റെ ആൻസർ തരണം. ഞങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഇതെങ്ങനെ വെളുപ്പിക്കാൻ പറ്റുമെന്ന് സാറ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. സാറാണ് ഉത്തരവിട്ട ആ സാറ് തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഒറ്റ രാത്രി കൊണ്ട് ഇതെങ്ങനെ വെളുപ്പിക്കാൻ പറ്റും. അതും കൂടെ പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ സാറ് ഖജനാവിൽ നിന്ന് പൈസ തന്ന് സാർ ഇത് വെളുപ്പിക്കാനുള്ള മാർഗം കൂടെ ഞങ്ങൾക്ക് കാട്ടിത്തരാം. പറയാൻ കുഴപ്പമില്ല. ഒരു ടാക്സ് നീട്ടി ചോദിച്ചാൽ 7% കൂടുതൽ പലിശ ഞങ്ങളുടെ കയ്യിൽ പലിശയാമേരിക്കുന്നത്. 30,000 രൂപയുടെ ടാക്സ്, 40,000 രൂപയുടെ ടാക്സ് ഒരു മാസം കഴിഞ്ഞാൽ 7% കൂടുവാണ്. 2 മാസം കഴിഞ്ഞാൽ 14% ഞങ്ങളെ കയ്യിൽ നിന്ന് മേടിക്കുക. പിന്നെ റോഡിലിട്ട് ഉദ്യോഗസ്ഥരുടെ പെറ്റി, താങ്ങാമയ്യാത്ത പെറ്റി, ഇതെല്ലാം. ഈ ഒരു ഇൻഡിക്കേറ്റർ എന്നാൽ പോലും ഇത് ബോഡിയിൽ വരുന്ന ഇൻഡിക്കേറ്റർ ഇതിന് വരെ ഫൈനാണ്. ഇത് ബോഡി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വരുന്ന ഇൻഡിക്കേറ്ററാണ്. ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങളെങ്ങാനും നിർമ്മിച്ചതാണോ ഇത്? ഇത് ടെസ്റ്റ് ചെയ്ത് തരുന്ന ഇടത്തെ വേക്കണല്ലേ. പിന്നെ അവർ തന്നെ ഇതിനെ ഫൈൻ അടിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഇപ്പൊ കണ്ടു വരുന്ന പ്രവണതയാണ് ഈ ടയർ. ടയറിന്റെ വരെ പെറ്റിയടിക്കുക, ടയർ പോരാണ്. ഒരു വേക്കറിന്റെ ചോദ്യം, സാറേ ഇതിനകത്ത് അരഭാഗത്തെ കൂടുതൽ കട്ടയുണ്ടല്ലോ എന്ന് ചോദ്യം ചെയ്യപ്പെട്ടാൽ ഉടനെ അവർ റൂള് മാറ്റുവാണ്. അവർ പറയാണ് അവരെ ചോദ്യം ചെയ്തു എന്നും പറഞ്ഞ അടുത്ത കേസ് ഞങ്ങൾക്കെതിരെ ഇത് എഴുതുവാണ്. ഇത് എന്താ? ഇത് യുദ്ധകാല അടിസ്ഥാനവും ഞങ്ങൾ ജീവിക്കണ്ടേ? സാറ് തന്നെ പറഞ്ഞു.